എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയ കണ്ടന്റ് അല്ല ചെയ്യുന്നത്, ഓൾറെഡി നമ്മൾ ചെയ്ത ഒരു കണ്ടന്റ് പിന്നെ റിപ്പീറ്റ് ആയിട്ട് ഇടുകയാണ്. അതൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആ വീഡിയോയിൽ ചെറുതായിട്ട് മ്യൂസിക് ഒന്ന് കൂടിപ്പോയി, മ്യൂസിക്കിൻ്റെ സൗണ്ട് ഒന്ന് കൂടിപ്പോയി. അത് കാരണം ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റണില്ല എന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തേക്കുന്നത് കണ്ടു. അപ്പോൾ ആ സെയിം വീഡിയോ തന്നെ റിപ്പീറ്റായിട്ട് ചെയ്തിടുകയാണ് ഈ വീഡിയോയിൽ കൂടെ. നമ്മൾ ആ വീഡിയോയിൽ തുരിശിനെ കുറിച്ചായിരുന്നു, തുരിശ് ഉപയോഗിച്ച് എങ്ങനെ ഒച്ചിനെ കൊല്ലാം എന്നുള്ള വീഡിയോ ആയിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ ആ സെയിം വീഡിയോ ആണ് നമ്മൾ റിപ്പീറ്റായിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിനകത്ത് ഓൾറെഡി ഞാൻ തുരിശിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തുരിശ് ഉപയോഗിക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കുക, ഓവറായി കഴിഞ്ഞാൽ പ്ലാന്റ്സിൽ കേടുവരും. ഇവിടെ ഞാൻ സാധാരണ എനിക്ക് കറക്റ്റ് റേറ്റ് അറിയില്ല, എത്രയാ റേറ്റ് എന്നറിയില്ല, 100 രൂപ 150 രൂപയ്ക്ക് തരാൻ പറയും, അങ്ങനെ പോയി ലൂസായിട്ട് വാങ്ങുകയാണ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ഫെർട്ടിലൈസർ ഷോപ്പുകളിലും കിട്ടും, അതുപോലെ ഈ റബ്ബർ ഷീറ്റൊക്കെ വിൽക്കുന്ന കടകളിൽ അതിൻ്റെ സാധനങ്ങൾ വാങ്ങുന്ന കടകളുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ള കടകളിലും ഇത് സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ ആദ്യമേ പറയട്ടെ, തുരിശ് ഉപയോഗിക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം തുരിശ് ഉപയോഗിക്കുക. തുരിശ് കൂടി പോയി കഴിഞ്ഞാൽ പ്ലാന്റ്സ് ചീത്തയായിപ്പോൾ, അതാദ്യമേ പറയാം. അതേപോലെ തന്നെ കുറേ പേര് ചോദിച്ചേക്കുന്ന ഒരു ഡൗട്ടായിരുന്നു, മൊട്ടുള്ള പ്ലാന്റ്സിൽ യൂസ് ചെയ്യാമോ? യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കുക. ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പ്രോപ്പറായിട്ട് വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുക്കുക, അതാണ് ഒന്ന് മെയിനായിട്ടുള്ള കാര്യം. വെള്ളം പ്രോപ്പറായിട്ട് തന്നെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക, 2-3 തവണ റിപ്പീറ്റായിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഇതിനകത്ത് മണ്ണിനകത്ത് നിൽക്കുന്ന ആ ഒരു തുരിശിൻ്റെ അംശമൊക്കെ പോവും. അത് കഴിഞ്ഞിട്ട് വെള്ളം ഒന്ന് ഒഴിച്ച് ഇട്ടതിന് ശേഷം കുറച്ച് സമയം ഒന്ന് കൊടുക്കുക. അനങ്ങാതിരിക്കുമ്പോൾ തന്നെ തുരിശിൻ്റെ എന്തെങ്കിലും ഒരു അംശം ഉണ്ടെങ്കിലോ പാട കിട്ടുന്ന പോലെ വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങിക്കിടക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ആ വെള്ളം ഒന്നുകൂടെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക, ഒന്ന് ഓവർഫ്ലോ ചെയ്തിട്ട് ആ വെള്ളം കളഞ്ഞ് പിന്നെ ഒന്നുകൂടെ വെള്ളം നിറച്ച് കൊടുക്കുക. അപ്പോഴത്തേക്ക് ആ ഒരു പ്രോബ്ലം മാറിക്കിട്ടും, തുരിശിൻ്റെ അംശം ഫുള്ള് പോയി കിട്ടും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ, ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ അതിനിപ്പുറത്തുള്ള കൊച്ചൊരു ബെൽ ബട്ടണോടുണ്ട്, അതോടെ ക്ലിക്ക് ചെയ്ത് പുതുതായിട്ടിടുന്ന വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ ഓൾറെഡി ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കാര്യം ഓർക്കാതെ ഇന്നലെ 2-3 ടബിനകത്ത് ഓൾറെഡി ബഡായി നിൽക്കുന്ന താമരയുടെ ടബിനകത്ത് ഞാൻ തുരിശ് കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകിട്ടാണ് ഇട്ടത്, ഒരു 5-6 മണിയോടുകൂടി ഇട്ടു. ഇന്ന് രാവിലെ ആണ് നോക്കുന്നത്. അപ്പോൾ അത് എല്ലാം ഇങ്ങനെ ചത്തുമേളി പൊങ്ങിക്കിടക്കുന്നത് കാണാം. അപ്പോൾ അത് പൊങ്ങിക്കിടന്നപ്പോഴാണ് ഞാൻ ഓർത്തത് വന്നാൽ ഈ ഒരു വീഡിയോ ചെയ്ത് ഒന്നുകൂടെ റിപ്പീറ്റായിട്ട് ചെയ്തിടാം, ആ പൊങ്ങിക്കിടക്കുന്നത് നിങ്ങളെ കാണിക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഓർക്കുക, ഇന്നലെ ഇട്ടതാണ്, ഇന്നലെ വൈകിട്ട് ഇട്ടതാണ്, ഇന്നാണ് ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നും പ്ലാന്റ്സിനുണ്ടായില്ല, ഇടുന്നത് വളരെ മൈന്യൂട്ടായിട്ട് മാത്രമാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതേപോലെ കുറച്ച് വെള്ളം കളഞ്ഞിട്ടാണ്, കുറച്ച് വെള്ളം ഈ ഒച്ചൊന്നും വെളിയിൽ പോവാതെ കുറച്ച് വെള്ളം കോരി കളഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അതുകൂടാതെ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവണമല്ലോ എത്രയാണ് കൊടുക്കുന്നത് എങ്ങനെയാണ് കൊടുക്കുന്നതൊക്കെ മനസ്സിലാവണമല്ലോ. അപ്പം അങ്ങനെ അതിനു വേണ്ടി വാട്ടർ ലില്ലിയിലും ലോട്ടസിലും, രണ്ട് ലോട്ടസിന് ജസ്റ്റ് ഒന്ന് രണ്ട് ലീഫ് വന്ന ഒരു പ്ലാന്റിനകത്താണ് ഇട്ട് കൊടുത്തേക്കുന്നത്. വേറൊന്നിനകത്തും ഈ പറഞ്ഞ ഒച്ചിൻ്റെ ശല്യം നമുക്ക് വലുതായിട്ടില്ല. അപ്പോൾ ഉള്ളതിനകത്ത് അതിനകത്തൊരു വേറൊരു ടൈപ്പ് ഒച്ചായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഇട്ട് കൊടുത്ത് ചെയ്യുന്നുണ്ട്. ബാക്കി വാട്ടർ ലില്ലിയിൽ നന്നായിട്ട് ഒച്ചുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ടബിൽ ഉള്ളതിൽ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഇതിനകത്ത് വിഷ്വലിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ മറ്റേ വീഡിയോ റെഫർ ചെയ്യാവുന്നതാണ്. ഇന്നലെ വൈകിട്ട് തുരിശിട്ട് കൊടുത്തതാണ്, ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് എല്ലാം ചത്തുപൊങ്ങിക്കിടക്കുന്നു. ഇതിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ വെള്ളം മാറ്റി എന്ന് പറയുന്നത് പിന്നെ കോരിക്കളയാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് കുറച്ച് വെള്ളം മാറ്റിയത്. വെള്ളം മാറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല, വെള്ളം അഥവാ മാറ്റുവാണെങ്കിൽ ഉച്ച വെളിയിൽ പോകാതെ നോക്കി വേണം മാറ്റാൻ. അപ്പം വെള്ളം മാറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല, വെള്ളം മാറ്റാതെ നിങ്ങൾക്ക് ചെയ്യാം. അതേപോലെ വളരെ എപ്പോഴും പറയുന്നതാണ്, വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം ഇട്ട് കൊടുക്കുക. ഈ പറഞ്ഞ പോലെ വൈകിട്ട് ഇട്ടിട്ട് രാവിലെ എടുക്കുന്നത്, ഞാനിപ്പോൾ ഇത് ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, എത്ര ക്വാണ്ടിറ്റി ഇട്ടാൽ ചെടിക്ക് കുഴപ്പമില്ലാതെ നെക്സ്റ്റ് ഡേയിലേക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുക്കും.
ഫസ്റ്റ് ടൈം ചെയ്യുന്നവർ ഒരു കാരണവശാലും അങ്ങനെ ഒരു റിസ്ക് ഏറ്റെടുക്കരുത്. നിങ്ങളിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ, ഒരു മണിക്കൂറിനുള്ളിൽ എന്തായാലും ചാവില്ല, കാരണം അത്രയും ക്വാണ്ടിറ്റി കൂടുതലിട്ടാൽ മാത്രമേ ചാവുള്ളൂ. വളരെ കുറച്ച് ക്വാണ്ടിറ്റി വരുന്നവർക്ക് ഒരു രണ്ട് മണിക്കൂറ് മൂന്ന് മണിക്കൂർ സമയം എന്തായാലും എടുക്കും. എന്തായാലും ഒരു മൂന്ന് മണിക്കൂറിനുള്ളിൽ ചത്തു പോകത്തുള്ളൂ. അപ്പം മൂന്ന് മണിക്കൂറിന് ശേഷം വാട്ടർ എല്ലാം റിമൂവ് ചെയ്യാൻ നോക്കുക. ഓക്കെ, അല്ലാതെ ഒരു ഫുൾ നൈറ്റ് ഇട്ട് വെച്ചേക്കേണ്ട കാര്യം സത്യം പറഞ്ഞാൽ ഇല്ല. എനിക്കെന്ന് പറഞ്ഞാൽ നല്ല വെയിലായിരിക്കും, നല്ല രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല കട്ട വെയിലാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നേരത്തെ ഇട്ടെടുക്കാൻ, ഇല്ല രാവിലെ ഇടണം, രാവിലെ ഇട്ടാൽ തന്നെ ഉച്ചയ്ക്ക് പോയി നിന്ന് മാറ്റാൻ എന്തായാലും പറ്റില്ല, അവിടെ നിൽക്കാൻ പറ്റില്ല. വൈകിട്ടത്തെ കാര്യം അതുപോലെ തന്നെയാണ്. വൈകിട്ടും അവിടെ നല്ലൊരു 4-5 മണിയൊക്കെ ആകുമ്പോഴത്തോട്ടാണ് അവിടെ വെയിൽ മാറി തുടങ്ങുന്നത്. അപ്പം 5 മണിക്ക് കൊണ്ടി ഇട്ട് കഴിഞ്ഞാൽ ഞാൻ സാധാരണ നെക്സ്റ്റ് ഡേയിലേക്ക് എടുക്കാൻ പറ്റുന്ന അത്ര ലിമിറ്റഡ് ക്വാണ്ടിറ്റി ഇട്ടിട്ട് നെക്സ്റ്റ് ഡേയിലേക്ക് എടുത്ത് മാറ്റും. അങ്ങനെയാണ് ചെയ്യുന്നത്. കുറച്ചുപേർ പിന്നെ ചോദിച്ചിരുന്നൊരു കമൻറ്റ് എന്താന്ന് വെച്ചാൽ, ബഡുള്ള പ്ലാന്റ്സിൽ അല്ലെങ്കിൽ ഫ്ലവർ ഉള്ള പ്ലാന്റ്സിൽ യൂസ് ചെയ്യാൻ പറ്റുമോന്നാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ വിഷ്വൽസ് കണ്ടപ്പോൾ മനസ്സിലായി കാണും ബഡുള്ള പ്ലാന്റ്സും ഫ്ലവറുള്ള പ്ലാന്റ്സിലുമാണ് ഞാൻ തിരിച്ചു ഉപയോഗിച്ചേക്കുന്നത്. പ്രോബ്ലം ഒന്നും വന്നില്ല. ഉപയോഗിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ക്വാണ്ടിറ്റി മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിപ്പം കറക്റ്റ് ക്വാണ്ടിറ്റി ഞാൻ യൂസ് ചെയ്യുന്നത് എത്രയാണെന്നൊക്കെ കാണിച്ചു തരാം. തിരിച്ചു ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഗപ്പി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫിഷ് നമ്മുടെ ടാങ്കിലോ അല്ലെങ്കിൽ പോട്ടിലോ കിടപ്പുണ്ടെങ്കിൽ അതിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയതിന് ശേഷം മാത്രമേ തുരിശ് ഉപയോഗിക്കാവൂ, അതല്ലെങ്കിൽ അതെല്ലാം ചത്തുപോകും. അതേപോലെ വാൽമാക്രിയൊക്കെ കിടക്കുവാണെങ്കിലും അത് ഫുള്ള് ചത്തുപോകും. അങ്ങനെയുള്ള എന്ത് സാധനം, എന്ത് ജീവികളുണ്ടെങ്കിലും തുരിശ് ഉപയോഗിച്ച് കഴിയുമ്പോൾ ചത്തുപോകും. അപ്പം ഉള്ള ഫിഷിനെ ഫുള്ള് മാറ്റിയതിന് ശേഷം മാത്രമേ തുരിശിട്ട് കൊടുക്കാവൂ, അല്ലെങ്കിൽ എല്ലാ ഫിഷും ചത്തുപോകും. അതാദ്യമേ പറയുകയാണ്. അതേപോലെ തന്നെ തുരിശ് ഉപയോഗിക്കുമ്പോൾ പ്ലാന്റിൻ്റെ, ഇപ്പോൾ വാട്ടർലില്ലി ആണെങ്കിൽ അതിൻ്റെ ചുവട് ഭാഗത്തൊന്നും വീഴാതെ കുറച്ച് അകലെ, അപ്പം പോട്ടിൻ പോട്ട് ചെയ്തേക്കുവാണ് എങ്കിൽ ആ ഒരു പോട്ടിന് ഇന്നർ പോട്ടിന് വെളിയിലേക്ക് ഉള്ള സ്പേസ്, വലിയ പോട്ടിൻ്റെ സ്പേസ് ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുക, അതായിരിക്കും ഒന്നുകൂടി ബെറ്റർ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. വാട്ടർ പ്ലാന്റ്സ് വളർത്തുന്നവർക്ക് എല്ലാം അറിയാം, നമ്മുടെ മെയിൻ ശത്രു എന്ന് പറയുന്നത് ഒച്ച തന്നെയാണ്. വേറെ കുറേ ജീവികളുണ്ട് വാട്ടർ പ്ലാന്റ്സിൻ്റെ ശത്രുക്കളായിട്ട് വരുന്നത്, എങ്കിലും മെയിനായിട്ട് നമുക്കൊരു വെല്ലുവിളി ഈ ഒച്ച തന്നെയാണ്. അപ്പോൾ ഒച്ച മെയിനായിട്ട് പല ടൈപ്പിലുണ്ട്. എനിക്ക് 4 ടൈപ്പ് ഒച്ചിനെയാണ് സാധാരണ എൻ്റെ പ്ലാന്റ്സിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതിൻ്റെ സെപ്പറേറ്റ് പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ഒച്ചിന് ജസ്റ്റ് ആ 4 ടൈപ്പ് ഒച്ചുകളെ ഞാൻ കാണിക്കുന്നു എന്നേ ഉള്ളൂ. ഇതിൽ ആദ്യത്തെ ടൈപ്പ് ഇങ്ങനത്തെയാണ്, ഇതിൻ്റെ കുറച്ചുകൂടെ വലുപ്പം വെക്കാറുണ്ട്. സെക്കൻഡ് ഈ ബ്ലാക്ക് കളർ വെച്ചാണ്, ഇതാണ് കോമൺ ആയിട്ട് എല്ലായിടത്തും കാണപ്പെടുന്നത്. ഇതും ഇതിൻ്റെ വൈറ്റ് കളർ, വൈറ്റ് അല്ല ഒരു ആഷ് കളർ പോലെ ഇരിക്കുന്ന ഗ്രേ കളറിലുള്ള ടൈപ്പും ഉണ്ട്. അത് ഗ്രേ കളറ് കുറച്ചുകൂടെ വലുപ്പം വെക്കും. അത് പക്ഷേ ഞാൻ നോക്കിയിട്ട് ഇത്തവണ കിട്ടിയില്ല. കഴിഞ്ഞ വീഡിയോയിൽ ലാസ്റ്റ് ഈ സെയിം വീഡിയോ ഇട്ടിരുന്നതിനകത്ത് അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഇട്ടിട്ടുണ്ട്. ഇത് വേറൊരു ടൈപ്പാണ്, ഇത് ചെറിയ ശംഖു പോലിരിക്കുന്ന വളരെ ചെറിയ ടൈപ്പ് ഒച്ചാണ്. ഇതങ്ങനെ ഒരുപാട് വലുതായി ഞാൻ കണ്ടിട്ടില്ല, കുറച്ചുകൂടെയൊക്കെ വലുപ്പം വെക്കും, അത്രയേ ഉള്ളൂ. ശംഖു പോലിരിക്കും, ഒരു ബ്ലാക്ക് അല്ല ഒരു ഈ പറഞ്ഞ പോലെ ആഷ് കളറ്, ഗ്രേ കളറ്, അതേപോലെ ഒരു ബ്രൗൺ കളറ്, ആ ഒരു കളറിലൊക്കെയാണ് സാധാരണ കാണപ്പെടുന്നത്. ഇത് ഇത്രയും വലുപ്പം, ഒരു ഇത്തിരിയുടെ വലുപ്പം കൂടും, അത്രേ ആകപ്പാടെ വെച്ച് കണ്ടിട്ടുള്ളൂ. ഈ ലീഫിൽ ജെല്ലു പോലെ ഇരിക്കുന്നത് ഒച്ചിൻ്റെ എഗ്ഗാണ്, ഒച്ച് മുട്ടയിട്ട് വെച്ചേക്കുന്നതാണ്. ഇതിപ്പം ഓരോ ടൈപ്പ് ഒച്ചിലും ഓരോ ടൈപ്പായിരിക്കും അതിൻ്റെ എഗ്ഗ്, ആ ഒരു ജെല്ലി ഫോം എന്ന് പറഞ്ഞാൽ. ഇതിപ്പം സർക്കിളായിട്ട് ഒട്ടിയിരിക്കുകയാണ്, ലീഫ് ഒട്ടിയിരിക്കുകയാണ്, എന്നാൽ പലതിൻ്റെ ഇങ്ങനെയായിരിക്കില്ല, കുറച്ച് നീളത്തിൽ ജെല്ലി ആയിട്ട് എന്താ കളർലെസ്സായിട്ട് ജെല്ലി ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇപ്പം ടബിന് ചുറ്റും, അതായത് പ്ലാന്റ് ഇരിക്കുന്ന ടബിന് ചുറ്റും ലീഫുകളിൽ, അതിലിരിക്കുന്ന പ്ലാന്റിൻ്റെ ലീഫുകളിൽ, അതിൻ്റെ സ്റ്റെമ്മിൽ ഒക്കെ ഇത് ഒട്ടിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പം ബാക്കി ഈ പറഞ്ഞ പോലെ നമ്മൾ ഉപ്പിട്ട് കൊല്ലുമ്പോൾ, ഇതിനെ പെറുക്കിയെടുത്ത് ഉപ്പിലിട്ട് കൊല്ലുമ്പോഴെല്ലാം ഇതിൻ്റെ എഗ്ഗ് പിന്നെയും ഈ ടബിലിരുന്നിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൽ നിന്ന് പുതിയ ഒച്ചുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എന്നാൽ തുരിശിടുമ്പം ഈ ജെല്ല് സഹിതമാണ് ചീത്തയായി പോകുന്നത്, നശിച്ചു പോകുന്നത്. അങ്ങനെ ഒരു ബെനിഫിറ്റ് കൂടെ തുരിശിട്ട് ഒച്ചിനെ കൊല്ലുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. തുരിശ് സാധാരണ അതുണ്ടെങ്കിൽ പൊടിയായിട്ടും അതല്ലെങ്കിൽ ക്രിസ്റ്റൽ ഷേപ്പിലും ഒക്കെ നമുക്ക് കിട്ടാറുണ്ട്. തരികളായിട്ട്, തീരെ കുഞ്ഞു തരികളായിട്ട് അല്ലെങ്കിൽ അതിനകത്ത് കഷ്ണങ്ങളായിട്ടൊക്കെ കിട്ടാറുണ്ട്. എനിക്ക് സാധാരണ കട്ടക്കട്ടയായിട്ട് ഓരോ പീസുകളായിട്ടാണ് കിട്ടുന്നത്. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരുപാട് പൊടിഞ്ഞുള്ളത് കിട്ടുന്നത്.
അപ്പം ഇതിൻ്റെ കറക്റ്റ് റേറ്റ് ഞാൻ ആദ്യം പറഞ്ഞല്ലോ എനിക്കറിയില്ല, 100 രൂപ 150 രൂപ കൊടുത്തിട്ട് അതിനുള്ള തരാൻ പറഞ്ഞ് അങ്ങനെ മേടിച്ചുകൊണ്ട് വരാറേ ഉള്ളൂ. കറക്റ്റ് റേറ്റ് അറിയില്ല. അപ്പം നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കാണിച്ച് തരാം. ആദ്യം വാട്ടർ ലില്ലിയിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത്. ഇത് പോട്ടിൻ പോട്ടായിട്ട് വെച്ചേക്കുന്ന ഒരു ടബാണ്. രണ്ട് പോട്ട് ഒരു ടബിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എന്താ അത്യാവശ്യം ഉച്ചകളുള്ള ഒരു പോട്ടാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഇടാൻ ഈ രണ്ട് ചെറിയ പീസുകളാണ് എടുത്തേക്കുന്നത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു ഈ പോട്ടിൻ്റെ, അതായത് പോട്ടിൻ പോട്ട് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്ലാന്റ് വാട്ടലിലൊക്കെ ആണെങ്കിൽ അതിൻ്റെ ചുവട്ടിലായിട്ടൊന്നും ഇട്ട് കൊടുക്കരുത്. ഔട്ടർ പോട്ടിലേക്ക്, അതായത് വലിയ പോട്ടിൻ്റെ ഈ ചെറിയ പോട്ട് ഇന്നർ പോട്ട് ഇരിക്കുന്നതിന് വെളിയിലേക്കുള്ള സ്പേസിൽ ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഓൾറെഡി അതിനകത്തേക്ക് ആ പോട്ടിലിട്ടു. ഇത് വേറൊരു പോട്ടാണ്, ഇതിനകത്ത് ഞാൻ 3 പോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് തരികളായിട്ട് ഇട്ട് കൊടുക്കുന്നു, ഇത്രയും തരികളെ ആകെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് ഈ പറഞ്ഞ പോലെ ഇന്നർ പോട്ടിൻ്റെ വെളിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒച്ചിനെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, കണ്ടില്ലേ അത്യാവശ്യം നന്നായിട്ട് ഇതിനകത്ത് ഒച്ചുണ്ട്. അപ്പം ഇതിനകത്ത് രണ്ടിലേക്കും ഇട്ട് കൊടുത്തു. ഏകദേശം 1-2 മണിക്കൂറിന് ശേഷമാണ് ഞാൻ നോക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ സമയത്താണ്, 10 മണി സമയത്താണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഉച്ച സമയത്തേക്ക് ആകുമ്പോഴത്തേക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, നല്ല വെയിലാണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാൻ പറ്റില്ല. അതുകൊണ്ട് 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വന്ന് നോക്കുന്നത്. ഈ പോട്ട് ഞാൻ ഓൾറെഡി നേരത്തെ കാണിച്ചിരുന്നു, ലോട്ടസിൻ്റെ പോട്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ജസ്റ്റ് നട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ അതിനകത്ത് ഒച്ചുണ്ട്. അതുകൊണ്ട് അതിനകത്തും കുറച്ച് ഇട്ട് കൊടുത്തു, വളരെ കുറച്ച് ഇട്ട് കൊടുത്തുള്ളൂ. അതായത് ഓൾറെഡി വെള്ളം കുറച്ച് കുറവുമായിരുന്നു. അപ്പോൾ ഇനിയുള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് 3 മണിക്കൂറിന് ശേഷമുള്ളതാണ്. നമ്മൾ ആദ്യമേ ആ പോട്ടിനകത്ത് കുറേ ഒച്ചിരിക്കുന്നത് കണ്ടിരുന്നില്ല, ഇപ്പം ഈ ഒച്ചിനൊന്നും കാണുന്നില്ല. അപ്പം എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് അലിഞ്ഞ് വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ഈ പോട്ടിനകത്തുനിന്നൊക്കെ ഇത് ഇറങ്ങി മൂവ് ചെയ്യാൻ തുടങ്ങും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മൂവ് ചെയ്യാൻ തുടങ്ങും. മൂവ് ചെയ്തിട്ട് അത് ആ ഒരു വീര്യം കൊണ്ട് ചത്തുപോവാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് മൂവ് ചെയ്യുന്നതൊക്കെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടവർക്ക് അത് കാണാം. ഇതിപ്പം വെയിലായത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാൻ പറ്റില്ല. ഒറ്റയടിക്ക് ഒരു 3 അവേഴ്സ് കഴിഞ്ഞപ്പോൾ വന്ന് ജസ്റ്റ് ചത്തോ ഇല്ലയോ നോക്കിയിട്ട് അതിൻ്റെ വീഡിയോ എടുക്കുമായിരുന്നു ചെയ്തത്. അപ്പം ആ വീഡിയോയ്ക്കകത്ത് കറക്റ്റായിട്ടുണ്ട്, ഞാൻ ഓരോ മണിക്കൂർ ഇടവിട്ടുള്ള റിസൾട്ടും അതിനകത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇത് കണ്ടോ, ഇതെല്ലാം ചത്തതാണ്. 3 അവേഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുൾ ഒച്ച് ചത്തു. അപ്പോൾ വെള്ളം കളഞ്ഞപ്പോൾ ഇതിനകത്ത് കിടക്കുന്നതാണ് ജസ്റ്റ് കാണിച്ചു തരുന്നത്. ഇതെല്ലാം ആ ടബിനകത്തു നിന്ന് വീണ ഒച്ചുകളാണ്, ചത്ത് വീണ ഒച്ചുകളാണ്. അപ്പോൾ നമുക്ക് അടുത്ത ടബിലേക്ക് നോക്കാം. ഈ ടബിലാണ് സത്യത്തിൽ നമ്മൾ ആദ്യം ഇട്ടത്. ഈ ടബിലെ ഒച്ചുകളുടെ അവസ്ഥ എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ഓരോ പോട്ട് എടുക്കുമ്പോഴും പോട്ടിനകത്ത് പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. അപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ ലീഫ് ചെറുതായിട്ട് പൊട്ടിപ്പോയി. ആ ഓക്കെ. അപ്പം വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ തുരിശിട്ട് കഴിയുമ്പോൾ കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോഴത്തേക്ക് ഇത് അലിയുമല്ലോ, അലിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആ വെള്ളത്തിൽ ചെറിയൊരു കളർ വ്യത്യാസം കാണും. അത് കറക്റ്റായിട്ട് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, മറ്റേ വീഡിയോ റെഫർ ചെയ്യാമെങ്കിൽ അതിനകത്ത് കാണും, കാണിച്ചിട്ടുണ്ട്. അതിനകത്ത് ചെറിയൊരു കളർ വ്യത്യാസം വരും. ആ വൈറ്റ് എന്താ കളറില്ലാത്ത ഒരു വെള്ളത്തിൻ്റെ കളറില്ലേ, അതായത് കളർലെസ്സായിട്ടുള്ള കളർ മാറിയിട്ടൊരു എന്താ പറയുക, ഒരു ചെറിയ മങ്ങിയ കളറ് പോലെ കാണാൻ പറ്റും. അപ്പം എന്താ ഈ പോട്ടിനകത്തു നിന്ന് ചത്ത് വീണ ഒച്ചകളാണ്, ഇതെല്ലാം ഇതിനകത്ത് ഉണ്ടായിരുന്നതാണ്. ഇതെല്ലാം ഇതിനകത്ത് ചത്ത് കിടന്ന ഒച്ചകളാണ്. അപ്പം അങ്ങനെ കംപ്ലീറ്റായിട്ട് 2 പോട്ടിലെയും എല്ലാ ഒച്ചകളെയും നമ്മൾ കൊന്നിരിക്കുകയാണ്, വളരെ സക്സസ്ഫുള്ളായിട്ട് കൊന്നിരിക്കുകയാണ്. ഇത് വേറൊരു പോട്ടാണ്, ലോട്ടസിൻ്റെ ഒരു പോട്ടായിരുന്നു. ലോട്ടസ് ജസ്റ്റ് നട്ടതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് ഈ പറഞ്ഞതുപോലെ നിറയെ ഒച്ച ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ തുരിശിട്ട് കൊടുത്തു. അപ്പം ഇപ്പം ഒച്ചകളെ ഒന്നും കാണുന്നില്ല, ഉള്ളത് ഫുള്ള് ചത്തുപോയി, ചത്ത് കിടക്കുന്നതാണ് കാണുന്നത്. ഒരുപാട് ഉണ്ടായിരുന്നില്ല. അപ്പം വേറെ ലോട്ടസ് ടബൊക്കെ നോക്കിയിട്ട് കാണുന്നില്ലായിരുന്നു. ഓൾറെഡി ഉണ്ടായിരുന്ന 3 എണ്ണത്തെ നമ്മൾ ഓൾറെഡി തുരിശിട്ടു, അത് ചത്തുപൊങ്ങി കിടക്കുന്നതാണ് ആദ്യം നിങ്ങളെ കാണിച്ചത്. ഓക്കെ. അപ്പം ബാക്കി ഉണ്ടായിരുന്നത് ഇതിനകത്ത് മാത്രമാണ്. അപ്പോൾ അതിനകത്താണ്, അതുകൊണ്ടാണ് അതിൽ തുരിശിട്ട് കാണിച്ചത്. ഓക്കെ. അതിന് ശേഷം നമ്മൾ ടബിൽ ആ മണ്ണും ബാക്കി ചത്ത് കിടന്ന ഒച്ചിനെയൊക്കെ റിമൂവ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് പിന്നെയും ബോട്ട് എടുത്ത് വെച്ചിട്ട് വെള്ളം നിറച്ചു കൊടുക്കുക.
വെള്ളം നിറച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം അതങ്ങനെ തന്നെ കീപ്പ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ആ വെള്ളം റിമൂവ് ചെയ്ത് കളയും. ഒരു വൺ അവർ അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ വെള്ളം നിറച്ച് വെച്ചിട്ട് അതെടുത്ത് കളയും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് തവണ വെള്ളം മാറ്റി കൊടുക്കും. അപ്പം ഇതിൻ്റെ എഫക്റ്റ് ഇനിയും ഇതിലുണ്ടോ? കാരണം ആ ഓൾറെഡി ആ മണ്ണിനകത്ത് ഇത് പിടിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് ആ പ്ലാന്റ്സിലോ ആ മണ്ണിലോ ആ വെള്ളത്തിലോ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ ഒരു വഴിയുണ്ട്. അപ്പം നമ്മൾ രണ്ട് മൂന്ന് തവണ വെള്ളം മാറ്റി കൊടുക്കാൻ പറഞ്ഞല്ലോ. ആ അതിൻ്റെ ഇടയിൽ ഒരു വില്ലനെ കാണിച്ചിരുന്നു. ഈ ടബിൻ്റെ സൈഡിൽ കൂടെ പോയാൽ വില്ലനെ കണ്ടോ, പുഴു. ഈ സാധനം ഇപ്പം സാധാരണയായിട്ട് എനിക്കിപ്പോൾ വയലിൻ്റെ അടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ശത്രുവായിട്ട് ഇരിക്കുന്ന ഒരു സാധനമാണത്. വാട്ടർ ലില്ലിയിലാണെങ്കിലും ലോട്ടസിലാണെങ്കിലും കയറി ലീഫ് മുഴുവൻ അങ്ങ് തിന്നു കളയും. ശ്രദ്ധിച്ചില്ലെങ്കിൽ ലോട്ടസിൻ്റെ ലീഫും ഫുള്ള് തിന്നു കളയും. അത്ര ഒരു സാധനമാണ് ആ പുഴു. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് വെള്ളം ഒഴിക്കുന്നത് മൂന്ന് തവണ നാല് തവണ വെള്ളം റിമൂവ് ചെയ്യുക. കുറച്ച് ഗ്യാപ്പിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് റിമൂവ് ചെയ്യുക. അപ്പം ലാസ്റ്റിൽ ഇതിൻ്റെ എല്ലാം അംശം എല്ലാം പോയോ എന്നറിയാൻ ഒരു വഴി ഒരു വഴിയുണ്ട്. അപ്പം അത് പറഞ്ഞു തരാം എന്താണ്. ഈ വെള്ളത്തിലേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ചെറുതായിട്ട് പാട കെട്ടിയേക്കുന്നത് പോലെ കാണാൻ പറ്റും. അതായത് ഈ എന്താ പെട്രോൾ മണ്ണെണ്ണയൊക്കെ നമ്മുടെ വെള്ളത്തിൽ വീണ് കഴിയുമ്പോൾ ഒരു പാട കെട്ടിയതുപോലെ മുകളിൽ കാണില്ലേ, ആ അതേപോലെ ദേത് കണ്ടില്ലേ, ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നാ തോന്നുന്നു. അപ്പം ഇതേപോലെ കാണും. അപ്പം അതിൻ്റെ അർത്ഥം ഇതിനകത്ത് അതിൻ്റെ ആ ഒരു എഫക്റ്റ് ഉണ്ട് എന്നാണ്. അപ്പോൾ ആ വെള്ളം ഒന്ന് രണ്ട് തവണ കൂടെ റിമൂവ് ചെയ്ത് കളയണം. ഇതിൻ്റെ അംശം ഒട്ടുമില്ലാത്ത വെള്ളം എന്താ ഇതേപോലെ ക്ലിയർ ആവും. ഇതിപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എടുത്തതാണ്. അപ്പം നെക്സ്റ്റ് ഡേയിൽ പിക്ക് ഞാൻ കാണിച്ചു തരാം. നെക്സ്റ്റ് ഡേ ആകുമ്പോൾ ഇതേപോലെ നല്ല ക്ലിയർ ആയിട്ട് വാട്ടർ കിടക്കും. അഥവാ തുരിശിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ കാണിച്ചതുപോലെ ചെറുതായിട്ട് പാട കെട്ടിയതുപോലെ കാണപ്പെടും. അപ്പോൾ തന്നെ വെള്ളം മാറ്റി കൊടുക്കുക. കുറേ പേർക്കൊക്കെ തുരിശ് ഉപയോഗിക്കാൻ പേടിയാണ്, കാരണം ഭയങ്കര റിസ്ക് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് റിസ്കിൻ്റെ കാര്യമൊന്നുമില്ല. ഞാൻ കുറേ നാളായിട്ട് തുരിശ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. കാരണം തുരിശ് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത്ര നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. കാരണം ഒരു ടബിലെ ഫുള്ള് ഇത്ര മണിക്കൂറിനുള്ളിൽ, ഒരു 2-3 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് നാശമായിട്ട് കളയാൻ പറ്റും. ഇതല്ലെങ്കിൽ ഇരുന്ന് പതുക്കെ പറക്കി പറക്കിയൊക്കെ എടുത്ത് കളയുന്നത് ഇച്ചിരി പാടുള്ള പണി. ഒന്നോ രണ്ടോ പ്ലാന്റ്സ് ഉള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് ഇത്രയും പ്ലാന്റ്സ് ഉള്ളപ്പോൾ നമുക്ക് ഓരോ ടബിലും പോയിരുന്നത് പറക്കിക്കൊണ്ടിരിക്കാനൊന്നും പറ്റില്ല. കാരണം നല്ല ഈ നമുക്ക് എന്നാ ഫുള്ള് വയലാണിത്, കണ്ടില്ലേ, ഫുള്ള് വയലാണെങ്കിൽ ഒറ്റ മരം പോലും ഇല്ലാതെ നന്നായിട്ട് വെയിൽ കിട്ടുന്നിടത്ത് ഈ പ്ലാന്റ്സ് എല്ലാം ഇരിക്കുന്നത്. ഇവിടെ വന്നിരുന്ന് ഈ ഒച്ചനെ പറക്കിക്കൊണ്ടിരിക്കുന്ന വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഈ വെയിലത്ത് മുട്ടയിട്ട് പോകും, അത്ര വെയിലാണ്, കരിഞ്ഞു പോകും വെയിലത്തിരുന്ന്. അതുകൊണ്ട് അതൊന്നും നടക്കില്ല. അപ്പോൾ പിന്നെ നമുക്കുള്ള ഏക വഴി തുരിശിടുക എന്നുള്ളതാണ്. നിങ്ങൾക്കും ഒന്നോ രണ്ടോ ടബുള്ളവർക്കും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ, പക്ഷെ ശ്രദ്ധിച്ച് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തുരിശിടാൻ പേടിയുള്ളവരാണെങ്കിൽ വേറെ ഒന്ന് രണ്ട് മാർഗങ്ങളുണ്ട്. വേറെ സിമ്പിളായിട്ടുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, കുക്കുംബർ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ടബിനകത്ത് കുക്കുംബർ കട്ട് ചെയ്ത് ഇന്ന് വൈകിട്ട് ഇട്ട് കൊടുത്തിട്ട് നാളെ രാവിലെ എടുക്കുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ മീൻസ് രാവിലെ ഇട്ടിട്ട് വൈകിട്ട് എടുക്കുമ്പോൾ എപ്പോഴാണെങ്കിലും കുറച്ച് നേരം ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതിൽ നിറയെ പറ്റി പിടിച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ അതിനെടുത്ത് ഉപ്പിലിട്ട് കൊല്ലാം. അതേപോലെ ഓമ മീൻസ് പപ്പായയുടെ ഇല എടുത്ത് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ അതേ പറ്റി പിടിച്ചിരിക്കും. അതേപോലെ ക്യാബേജിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇതിലെല്ലാം ഇതിപ്പം ക്യാബേജിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇന്ന് വൈകിട്ട് ഇട്ട് കൊടുത്താൽ നാളെ രാവിലെ എടുക്കാം. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം റിപ്പീറ്റായിട്ട് എടുക്കാം. അപ്പോൾ ഈ റിപ്പീറ്റ് ചെയ്ത് എടുക്കുമ്പം ഇതിലെല്ലാം പറ്റി പിടിച്ചിരിക്കും, ഈ ഒച്ചു പറ്റി പിടിച്ചിരിക്കും. അതിനെ എടുത്ത് ഉപ്പുവെള്ളത്തിലിടുക, അല്ലെങ്കിൽ വെളിയിലിട്ടിട്ട് ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ അതങ്ങ് ചത്തുപോകും. ഇതിപ്പം ഇത്രയും ദിവസം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് ഇതിനെ നശിപ്പിക്കുക എന്നുള്ളൂ. പിന്നെ അതിൻ്റെ എഗ്ഗ് അവിടെ ഇരിക്കുമായിരിക്കും, ചെറുതിരിക്കുമായിരിക്കും, അത് വലുതായി വരും. പിന്നെ ഇത് നമ്മൾ മാസങ്ങളോളം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഒരു പരിധി വരെ ഇതിനെ റിമൂവ് ചെയ്ത് കളയാൻ പറ്റും. പക്ഷേ തുരിശാകുമ്പോൾ അങ്ങനെയല്ല, ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ എഗ്ഗ് സഹിതം ഫുൾ നശിപ്പിച്ചു, ആ ടബിലുള്ള സകല ഒച്ചിനെ നശിപ്പിച്ച് കളയും. എഗ്ഗ് സഹിതമായിരിക്കും നശിപ്പിക്കുന്നത്. പിന്നെ ഞാൻ പറയുകയാണ്, തുരിശ് ഉപയോഗിക്കുന്നത് സൂക്ഷിച്ച് ഉപയോഗിക്കണം. ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ ഒച്ചിനെ കൊല്ലാൻ ഇതിലും നല്ലൊരു മാർഗം വേറെ ഇല്ല. ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ചെടി നശിച്ചു പോകാനും ഇതിലും നല്ലൊരു മാർഗം വേറെ ഇല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ എത്രയും പെട്ടെന്ന് കാണാം എന്ന വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.